നമസ്കാരം, സ്വാഗതം. തിരുവനന്തപുരത്തെ വെള്ളപ്പൊക്കം. സാധാരണ ഒരു മഴ പെയ്യുമ്പോഴേക്കും എറണാകുളമാണ് കുളമായി മാറാറ്. റോഡുകളും തോടുകളും ഒന്നും തിരിച്ചറിയാൻ പാടില്ലാത്ത വിധം കുളമായി മാറുന്നത് എറണാകുളത്താണ്. പക്ഷേ ഇത്തവണ തിരുവനന്തപുരം എറണാകുളത്തെ കടത്തി വെട്ടി. 2018 പോലും ഇത്രയും വെള്ളപ്പൊക്കം തിരുവനന്തപുരത്ത് അവിടെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആളുകൾ പറയുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ഭൂമിശാസ്ത്രം അറിയാവുന്നവർക്കും അറിയാം, എറണാകുളത്തെ പോലെ വെള്ളക്കെട്ടുണ്ടാകേണ്ട ഒരു സാഹചര്യമുള്ള ഒരു പട്ടണമല്ല തിരുവനന്തപുരം. കഴക്കൂട്ടമൊക്കെ പ്രത്യേകിച്ചും അതിന് സാധ്യത ഏറെ കുറഞ്ഞ സ്ഥലങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒറ്റ മഴയിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി. മഴ കൂടിപ്പോയതുകൊണ്ടാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഒറ്റ പെയ്ത്തിൽ ഭയങ്കരമായ മഴ പെയ്തു കഴിഞ്ഞു. തണ്ടർ ബേസ്റ്റ് ഉണ്ടായതുപോലെ, ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടായതുപോലെ. എന്തു ആവട്ടെ, അങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പോൾ ഒരുപാട് പേര് അത് ഉണ്ടാവാനുണ്ടായ കാരണവും അതിനെ എങ്ങനെ മാറ്റാം, നിർമ്മാർജ്ജനം ചെയ്യണം വെള്ളപ്പൊക്കം, ഈ വെള്ളമെല്ലാം ഒഴുകി പോകണ്ടേ ഇനി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ജനപ്രതിനിധികളും അല്ലാത്തവരും രാഷ്ട്രീയക്കാരും എല്ലാവരും കുറേ സംസാരിക്കുകയും ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഞാനും കണ്ടു. ഞാനിവിടെ എറണാകുളത്ത് എന്നും വെള്ളപ്പൊക്കം കാണുന്നവനായതുകൊണ്ടും ഒരു മഴ പെയ്യുമ്പോൾ ഇവിടെ പൊങ്ങുന്നതുകൊണ്ടും എനിക്ക് അത്ര പുതുമയൊന്നും ഈ കാര്യത്തിൽ തോന്നിയില്ല. എന്തുകൊണ്ടാണ് എറണാകുളത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് അവിടെ അതുപോലെയുള്ളൊരു സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ഒരുപാട് കൂലങ്കക്ഷമായി ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. വെള്ളം എങ്ങനെയെങ്കിലും ഒഴുകിപ്പോക്കോളും. പക്ഷെ അതിന് ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാതെയാക്കുമ്പോഴാണ് അതവിടെ കെട്ടി കിടക്കുകയും പൊങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ നിരപ്പ് ഉയർന്നു വരും, അതിന് സ്ഥലമില്ലാതെയായ ഒഴുകിപ്പോകാൻ. അത്രയും വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. അതിന് വേണ്ട രീതിയിൽ ഒഴുകിപ്പോകാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുത്താൽ മതി, അത് പൊക്കോളും. അതിൽ നമ്മൾക്കൊരു ടൗൺ പ്ലാനിങ് സെക്ഷനൊക്കെ ഉണ്ട് കോർപ്പറേഷനിൽ. എല്ലാ കോർപ്പറേഷനിലും ഉണ്ട്, കൊച്ചിയിലും ഉണ്ട്, തിരുവനന്തപുരത്തും ഉണ്ട്. വളരെ കറക്റ്റായിട്ട് കുറേ എൻജിനീയർമാരും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണത്. നമ്മളുടെ വെള്ളപ്പൊക്കത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ കൂടുതലൊന്നും ഒരുപാട് ആലോചിക്കേണ്ട ഒരു കാര്യവുമില്ല. അഴിമതി മാറ്റിയാൽ മതി. കോർപ്പറേഷനുകളിലൊക്കെയുള്ള അഴിമതി മാറ്റിക്കഴിഞ്ഞാൽ ഈ വെള്ളപ്പൊക്കമൊക്കെ തനിയെ അതിൽ ഒഴുകി അങ്ങ് പൊക്കോളും. വെള്ളമൊക്കെ അഴിമതിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാശ് മുടക്കുന്നുണ്ട്, ഒരുപാട് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഴിമതി നടത്തുമ്പോൾ, അങ്ങനെ ഒരുപാട് സൗകര്യം കിട്ടുമ്പോൾ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാതെയാവും. അതാണ് സംഭവിക്കുന്നത്. വേറെ ഒരു പ്രശ്നവും ഇവിടെ ഒന്നുമില്ല. പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ടുണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല. അഴിമതി മാത്രം മാറ്റി കിട്ടിയാൽ വെള്ളത്തിന് സുഖമായിട്ട് ഒഴുകിപ്പോകാൻ പറ്റും. അത് കൊച്ചി കോർപ്പറേഷനിലാണേലും തിരുവനന്തപുരം കോർപ്പറേഷനിലാണേലും വ്യത്യാസമൊന്നുമില്ല. ഇന്ന് അഴിമതി എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ വൽക്കരിക്കപ്പെട്ട ഒരവസ്ഥയിലാണ്. എന്തിനും വേണം. ഈ കൊച്ചി കോർപ്പറേഷനെ എനിക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് അവിടുത്തെ ടൗൺ പ്ലാനിങ് ഒക്കെ പ്രവർത്തിക്കുന്നതെന്ന്. നിങ്ങളൊരു വീട് വയ്ക്കുക, കാന പണിയോ എന്ത് പണിയുന്നതിനും അവരുടെ അനുവാദം വാങ്ങിക്കണം. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ യഥാർത്ഥ കാരണം ആ ഒരു കാര്യം മാത്രമാണ്. വേറെ കൂടുതൽ യാതൊന്നും നമ്മൾ അന്വേഷിക്കില്ല. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാവുന്ന ഒരല്പം കാര്യം എന്ന് പറഞ്ഞാൽ, വിവരമുള്ള എൻജിനീയർമാരില്ലാതെ വരുമ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കും. വിവരമുള്ളവർ, പരിചയമുള്ളവർ ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളത്തിന് ഒഴുകി പോകാനുള്ള സാധ്യത കൊടുത്തുകൊണ്ട് ഓരോ പണി നടത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള എൻജിനീയർമാരും നമുക്ക് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ വെള്ളപ്പൊക്കം. വേറെ കൂടുതലൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അഴിമതി മാത്രം മാറിക്കഴിഞ്ഞാൽ വെള്ളം നേരെ ഒഴുകിപ്പോക്കുള്ളൂ. ഒരു ജനത്തിനും ശല്യം ഉണ്ടാവില്ല. ഈ തിരുവനന്തപുരത്തുണ്ടായ ആ വെള്ളപ്പൊക്കമൊക്കെ എത്രയോ നിസ്സാരമായി മാറ്റാവുന്നതേ ഉള്ളൂ. അഴിമതി നിർമ്മാർജ്ജനം ചെയ്യണം. അപ്പോൾ തനിയെ വെള്ളമുള്ളൂ. ഉള്ള മാലിന്യവും എല്ലാം തനിയെ ഒഴുകിപ്പോകും. അത്
ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. മലയാളികൾക്ക് പ്രബുദ്ധത കൂടുതലുള്ളതുകൊണ്ട് അവർ വളരെ കൃത്യമായി വളരെ വൈഭവത്തോടു കൂടി ഈ ടൗൺ പ്ലാനിങ് നടത്തുന്നതുകൊണ്ട് മാത്രം സംഭവിക്കുന്ന ഈ സംഭവമാണിത്. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടാം. താങ്ക് യു. എല്ലാവർക്കും നന്ദി. കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ടാവട്ടെ.